ഹായ് ഫ്രണ്ട്സ്, ഫ്രഷ് ബേക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് എങ്ങനെ ഒരു ഹെൽത്തി പായസം ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ഈ ഹെൽത്തി പായസം ഉണ്ടാക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ബാംബൂ റൈസാണ്. ബാംബൂ റൈസ് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഇതിൽ കാർബോഹൈഡ്രേറ്റ്സ്, ഫൈബർ, പ്രോട്ടീൻസ്, വൈറ്റമിൻ ബി നല്ല റിച്ച് ആയിട്ടുള്ള ഗ്രെയിൻസാണിത്. പിന്നെ ഇതിൽ ഫാറ്റ് കണ്ടൻറ്റ് ഒരുപാട് ലോ ആണ്. ഈ റൈസ് ഡയബറ്റിക് പേഷ്യൻസിനൊരു ഹെൽത്തി ഓപ്ഷനാണ്. ബാംബൂ റൈസിൻ്റെ കൂടുതൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് അറിയാനായിട്ട് ഈ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനിയും ഈ റെസിപ്പിയിലേക്ക് പോവാം.
അപ്പോൾ എല്ലാവരും ഈ ഹെൽത്തി ടേസ്റ്റി ബാംബൂ പായസം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യാൻ മറക്കല്ല്. ഫീഡ്ബാക്ക് അറിയിക്കണം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു ബെല്ലൈക്കനുണ്ട്. അത് നിങ്ങൾ അമർത്തിയാൽ ഞാൻ എപ്പോൾ ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നവരെ ബൈ.